ഹലോ ഫ്രണ്ട്സ്, എല്ലാ മാന്യപ്രേക്ഷകർക്കും ജി കെ വേൾഡിന്റെ ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ നവോത്ഥാനങ്ങളിലൂടെയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കാനായി നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾ തരുന്ന ലൈക്സിനും ഷെയറിനും കമന്റ്സിനൊക്കെ ഒരുപാട് താങ്ക്സ് ഉണ്ട്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ലൈക്കും കമന്റും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെയാണ് എന്റെ ഊർജം എന്ന് പറയുന്നത്. തീർച്ചയായും ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കാനായി ഞങ്ങളുടെ വീഡിയോസ് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വൈകുണ്ഠ സ്വാമികൾ, തൈക്കാട്ട് അയ്യ, ചട്ടമ്പി സ്വാമികൾ, ഇവരുടെ വിശേഷങ്ങളും ഇവരെ കുറിച്ചിട്ടുള്ള അറിവുകളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവായ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത് 1809 March 12 സ്വാമി തോപ്പ് നാഗർകോവിലാണ് അദ്ദേഹം ജനിച്ചത്. വൈകുണ്ഠ സ്വാമിയുടെ മാതാപിതാക്കളാണ് പൊന്നു നാടാരും വെയിലാളും. വൈകുണ്ഠ ക്ഷേത്രത്തിനും സമീപമുള്ള മുന്തിരിക്കിണർ അല്ലെങ്കിൽ മണിക്കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ, ഇവ നിർമ്മിച്ചത് വൈകുണ്ഠ സ്വാമികളായിരുന്നു. വൈകുണ്ഠ സ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ എന്നാണ്. വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ അത്തളവിളയിലാണ്. വിശുദ്ധിയോടു കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവയിൽ പന്തിക്കൂട്ടായ്മ സ്ഥാപിച്ചത് അയ്യ വൈകുണ്ഠ സ്വാമികളായിരുന്നു. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയതും വൈകുണ്ഠ സ്വാമികളാണ്. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനായിരുന്നു അയ്യ വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠ സ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലമാണ് ശിങ്കാരത്തോപ്പ്. 5 വൈകുണ്ഠ സ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെട്ടിരുന്നത് സീഡർ എന്നായിരുന്നു. വൈകുണ്ഠ സ്വാമികളുടെ പേരിലുള്ള സംഘടന VSDP വൈകുണ്ഠ സ്വാമി ധർമ്മ പ്രചരണ സഭ എന്നാണ്. വൈകുണ്ഠ സ്വാമികളുടെ കൃതികളാണ് അഖിലത്തിരുട്ടും അരുൾനൂലും. വൈകുണ്ഠ സ്വാമി അന്തരിച്ചത് 1851 June 3 കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ വൈകുണ്ഠ സ്വാമിയായിരുന്നു. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നതും വൈകുണ്ഠ സ്വാമിയായിരുന്നു. സമത്വ സമാജം, സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളായിരുന്നു. സമത്വ സമാജം സ്ഥാപിച്ച വർഷം 1836 കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെട്ടത് സമത്വ സമാജമായിരുന്നു. ഇനി അയ്യ വഴി. അയ്യ വഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളായിരുന്നു. അയ്യ വഴിയുടെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന ഒരു താമരയായിരുന്നു. അയ്യ വഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത് തിരുച്ചന്തൂരിലെ ദച്ചനമാണ്. അയ്യ വഴി ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്ന പേര് പതികൾ എന്നാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന ആഹ്വാനങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് അയ്യ വൈകുണ്ഠ സ്വാമികൾ. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചതും വൈകുണ്ഠ സ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമൊഴുക്കിയതും വൈകുണ്ഠ സ്വാമികളാണ്. ഇനി വൈകുണ്ഠ സ്വാമിയുടെ വിശേഷണങ്ങൾ. തിരുവിതാംകൂറിലെ ഭരണത്തെ നീച്ച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെള്ള നീചന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠ സ്വാമികളാണ്. അതേപോലെ തന്നെ ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത പിശാച് എന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠ സ്വാമികളാണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന് എന്ന് പ്രസ്താവിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ഇനി PSCയിൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ്. മുടി ചൂടും പെരുമാൾ അല്ലെങ്കിൽ മുത്തുക്കുട്ടി എന്ന നാമോദയത്തിൽ അറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. അടുത്തതായി ഗുരുവിന്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന നവോത്ഥാന നായകനായ തൈക്കാട് അയ്യയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. തൈക്കാട്ട് അയ്യ ജനിച്ച വർഷമാണ് 1814. കന്യാകുമാരിക്കടുത്തുള്ള നഗലപുരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പന്തിം ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാട്ട് അയ്യ. അയ്യാവിന്റെ പത്നിയുടെ പേര് കമലമ്മാൾ എന്നായിരുന്നു. തൈക്കാട്ട് അയ്യയുടെ പ്രധാന ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി.
തൈക്കാട്ട് അയ്യാവിനെ ആത്മീയമായി സ്വാധീനിച്ച തമിഴ് സന്യാസിമാരാണ് സച്ചിദാനന്ദ മഹാരാജും ചിത്തി പരദേശിയും. തൈക്കാട്ട് അയ്യായുടെ ശിഷ്യനായി തീരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. തൈക്കാട്ട് അയ്യ ഗുരുവിന്റെ ആവശ്യപ്രകാരമാണ് സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമിയെ ജയിലിൽ നിന്നും മോചിപ്പിച്ചത്. ഇന്ന് ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യം പിൽക്കാലത്ത് തൈക്കാട്ട് അയ്യായുടെ ശിഷ്യനായ ശ്രീനാരായണ ഗുരു വഴിയാണ് പ്രശസ്തമായത്. ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് തൈക്കാട്ട് അയ്യാവിനെ തൈക്കാട്ട് റെസിഡൻസിയിലെ മാനേജറായി നിയോഗിച്ചത് മഗ്രികറായിരുന്നു. തൈക്കാട്ട് അയ്യ സമാധിയായ വർഷമാണ് 1909 ജൂലൈ 20 തീയതി. തൈക്കാട്ട് അയ്യ മിഷൻ രൂപം കൊണ്ട വർഷം 1984. തൈക്കാട്ട് അയ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധന മൂർത്തി ശിവനാണ്. മനോന്മണിയും സുന്ദരപിള്ളയുടെ സഹായത്തോടെ തൈക്കാട്ട് അയ്യർ സ്ഥാപിച്ച ആത്മീയ കേന്ദ്രമാണ് ശൈവപ്രകാശ സഭ അല്ലെങ്കിൽ ചാല. തിരുവിതാംകൂറിൽ ആദ്യ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്തത് മനോന്മണിയും സുന്ദരൻ പിള്ളയാണ്. തൈക്കാട്ട് അയ്യ ചെന്നൈയിലെ അഷ്ടപ്രധാന സഭയിലാണ് പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നത്. അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്ന പേരുകളാണ്. തൈക്കാട്ട് അയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരായൻ എന്നാണ്. ശിവരാജയോഗി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് തൈക്കാട്ട് അയ്യ. ഗുരുവിന്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും തൈക്കാട്ട് അയ്യയാണ്. ഹഠയോഗ പദേഷ്ട എന്നറിയപ്പെടുന്നത് തൈക്കാട്ട് അയ്യയാണ്. അയ്യാവിനെ ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന ഒരു പേരാണ് സുപ്രണ്ട് അയ്യ എന്ന്. തൈക്കാട്ട് അയ്യയുടെ സ്മരണാർത്ഥം അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ച സ്ഥലമാണ് തിരുവനന്തപുരം. 1943 ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പ്രധാന രചനകളാണ് രാമായണം പാട്ട്, രാമായണം, ബാലകാണ്ഡം, പഴനി വൈഭവം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലെ, എന്റെ കാശിയാത്ര. ഇനി അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് ഞാൻ അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത്. ചട്ടമ്പി സ്വാമിയുടെ അച്ഛന്റെ പേര് വാസുദേവൻ നമ്പൂതിരി, അമ്മയുടെ പേര് നങ്ങമ്മ പിള്ള. ചട്ടമ്പി സ്വാമിയുടെ ഭവനം ഉള്ളൂർക്കോടാണ്. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. രാമൻപിള്ള ആശാന്റെ കുടിപ്പള്ളിക്കുടത്തിൽ പഠിക്കവേ ക്ലാസ് ലീഡർ എന്ന അർത്ഥത്തിൽ ചട്ടമ്പി എന്നായിരുന്നു വിളിച്ചത്. പിന്നീട് ചട്ടമ്പി എന്ന പേരിൽ അറിയപ്പെട്ടു. ചട്ടമ്പി സ്വാമികളുടെ ഗുരുവാണ് തൈക്കാട്ട് അയ്യാസ്വാമികൾ. സംസ്കൃതത്തിലും വേദോപനിഷത്തുകളിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരുവാണ് സുബ്ബജടാപാടികൾ. ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ച ഗുരുവാണ് സ്വാമിനാഥ ദേശികർ. ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് 8.5 യോഗമാണ്. തിരുവനന്തപുരത്തെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ ക്ലാർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നവോത്ഥായ നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിപ്പേരുള്ള സാമൂഹ്യ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാട്ട് അയ്യ. ക്രിസ്തുമത നിരൂപണം അല്ലെങ്കിൽ ക്രിസ്തുമത ചേതനം രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമിയെ ആദരിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ജരി. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് ബോധീശ്വരൻ. ചട്ടമ്പി സ്വാമി സമാധിയായത് 1924 മെയ് 5 തീയതി. ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷമാണ് 1882. ചട്ടമ്പി സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം 1892. ഇനി അദ്ദേഹം അറിയപ്പെടുന്ന പേരുകൾ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നാണ്. ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ചട്ടമ്പി സ്വാമികളായിരുന്നു. സർവ വിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെട്ടതും ചട്ടമ്പി സ്വാമികളാണ്. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനും ചട്ടമ്പി സ്വാമികളാണ്. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ടിരുന്നതും ചട്ടമ്പി സ്വാമികളാണ്. കാവ്യയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനും ചട്ടമ്പി സ്വാമികളായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് അദ്വൈത ചിന്താ പദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈതവരം, മോക്ഷപ്രതിമ, പ്രാചീന മലയാളം, അദ്വൈത പഞ്ചരം, ബ്രഹ്മത്വ നിർഭാസം തുടങ്ങിയവ. പ്രാചീന മലയാളം. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിഹീനമായ ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ
എതിർത്ത ഒരു കൃതിയാണ് പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതിയാണ് ഈ പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമികളോടുള്ള ആദര സൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2014 April 30 ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ August 25 ജീവകാരുണ്യ ദിനമായി പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഇനി PSC ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് 1853 August 25. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം കണ്ണമൂലയിലെ കൊല്ലൂരാണ്. അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമി സമാധി സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്, കൊല്ലം ജില്ലയിലെ. അപ്പോൾ ഇന്ന് വൈകുണ്ഠ സ്വാമികൾ, തൈക്കാട്ട് അയ്യ, ചട്ടമ്പി സ്വാമികൾ, ഇവരെ കുറിച്ചുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. അപ്പോൾ തീർച്ചയായും ഈ അറിവുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഏറെ ഉപകാരപ്രദമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തിരുന്നാലും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻസും പുതിയ എപ്പിസോഡുകളും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭ്യമാക്കാൻ നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ പുതിയ എപ്പിസോഡുമായി ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതാണ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ, ടാറ്റ ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.